நான் ஓட்டுறேன் வா. ப்ரோ பெட்ரோல் இல்லையா? சரி உட்காருங்க. வண்டியில உட்காருங்க ப்ரோ, உட்காருங்க. நீங்களும் போவோம், வரேன் போறோம். ஆ டேக் பண்றேன். பண்ணலாம். கால் மட்டும் கொஞ்சம் எடுத்துருங்க. ஆ இல்ல இல்ல வைங்க, கால் வச்சுக்கோங்க. ஆ அதுதான் போகிறோம், போலாம் போ. ഇപ്പൊ ഈ കണ്ട വീഡിയോ അകത്ത് നമുക്ക് എന്ത് കാര്യമാണ് മനസ്സിലാക്കാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നിത്യജീവിതത്തിൽ നമ്മൾ റോഡിൽ കൂടെ പോകുന്ന സമയങ്ങളിൽ പല വണ്ടികളും ഇതുപോലെ നമ്മളൊക്കെ നമുക്ക് എല്ലാവർക്കും അനുഭവമുള്ളതാണ്. ഞാനും എന്റെ ഫാമിലിയായിട്ട് പോകുന്ന സമയങ്ങളിലും ഒറ്റയ്ക്കും പാതിരാത്രി അടക്കം പല സമയങ്ങളിൽ ഇതുപോലെ വണ്ടിയിൽ പെട്രോൾ തീർന്നിരുന്നു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പെൺകുട്ടിയുമായിട്ട് യാത്ര ചെയ്യുന്ന ആ ഒരു യാത്രികൻ, അദ്ദേഹത്തിന് ഈ ഒരു യാത്രാ മധ്യേ അദ്ദേഹത്തിൻ്റെ പെട്രോൾ തീരുന്നു, അത് വണ്ടി തള്ളുന്നു. ഇപ്പോൾ ആ പെൺകുട്ടി നടക്കുന്നു, നല്ല വെയിലാണ്. സോ വെയിലോ മഴയോ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. എത്ര ദൂരമായിരിക്കാം അടുത്ത പെട്രോൾ പമ്പ്, അല്ലെങ്കിൽ തൊട്ടടുത്തൊന്നും പെട്രോൾ പമ്പ്, പെട്രോൾ ഇല്ല എന്ന് വിചാരിക്കുക. അപ്പം ആ ഒരു കാര്യത്തിലേക്ക് നടന്നു പോകുന്ന, അവരുടെ ഒരു പ്രതീക്ഷയും കൊണ്ടു പോകുന്ന ആൾക്കാരുടെ മുമ്പിലേക്ക് വരുന്ന എത്രയോ ആൾക്കാരെ കടന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ അവിടെ ഒരു വ്യക്തി വ്യത്യസ്തമായിട്ട് ചിന്തിച്ചു അവിടെ നിർത്താം. റിസ്ക് എടുത്തിട്ടാണെങ്കിലും അവരെ ആ പെട്രോൾ അടിക്കുന്നതിന് സഹായിക്കാം, അവരെ അതുവരെ നമുക്ക് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്നു. സോ നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ മുമ്പിൽ പല ആൾക്കാരും നമ്മുടെ മുമ്പിലേക്ക് ചിലപ്പോൾ സഹായം നമ്മളോട് ചോദിക്കാതെ തന്നെ നമ്മുടെ മുമ്പിൽ കൂടെ അവർ നടന്നു പോകുമ്പോഴും അവിടെ സഹായിക്കണോ വേണ്ടോ എന്ന് തീരുമാനമെടുക്കാൻ നമുക്കൊരു അവസരമുണ്ട്. അവിടെ നമുക്ക് ഇടപെടാം, ഇടപെട്ടിട്ട് അവരെ വേണമെങ്കിൽ നമുക്ക് സഹായിക്കാം. ചിലപ്പോൾ നമുക്ക് അത് റിസ്ക്കാവും, അല്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാകും എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ അവിടെ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നതായിരിക്കാം പലതിൻ്റെയും ഒരു യാഥാർത്ഥ്യം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നല്ലൊരു മനസ്സിനെയാണ്. നല്ലൊരു മനസ്സുണ്ടെങ്കിൽ നല്ല മനുഷ്യനാവാം.